ഇന്നിവിടെ മലയാളികൾക്ക് റേഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു മീഡിയമാണ്. പക്ഷെ നമ്മളൊക്കെ റേഡിയോ ഒക്കെ കേൾക്കും മുമ്പ്, ഇവിടെ ടാഗ് ലൈനും പാട്ടും ബഹളവും മാർജയും ഒക്കെ കേൾക്കുന്നതിന് മുമ്പ് ഇത് തുടക്കം കുറിച്ചാണ് അന്നത്തെ ഒരു റേഡിയോ എക്സ്പീരിയൻസ് ഇങ്ങനെ. ഈ അത് കുറേ നാളായി, കാരണം എനിക്ക് തോന്നുന്നു വെരി ലോങ് വേ ബാക്ക് 98 ആ സമയത്താണ് എനിക്ക് ഇന്ത്യക്ക് പുറത്ത് ഉള്ള ഒരു ലോകത്തിലെ ആദ്യത്തെ ഒരു കൊമേഴ്ഷ്യൽ മലയാളം സ്റ്റേഷൻ ആണെന്ന് തോന്നുന്നു ഞാൻ വർക്ക് ചെയ്ത് ദുബായിൽ. അത് 24 hour സ്റ്റേഷനാണ്. 24 hour സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് 12 to 3 വരെ മലയാളം. അപ്പോൾ അതിൻ്റെ പേര് 106.2 അത് ഫ്രീക്വൻസി ഹം എഫ് എം എച്ച് യു എം ഹിന്ദി ഉറുദു മലയാളം ഈ മൂന്ന് വാക്കിൽ നിന്നാണ് ഈ പേരുണ്ടായത്. ഹം എഫ് എം എന്ന് പറഞ്ഞിട്ട് അതിൽ 12 to 3 വരെ മലയാളം. അതിൽ ആദ്യത്തെ ഇപ്പം എല്ലാവരും ആർ ജേസ് ഞങ്ങളൊന്ന് ഡി ജേസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഡി ജേസ് ആയിരുന്നു ഞാനും വിമ്മിയും അറേഞ്ച് ചെയ്തു. ഞങ്ങൾ രണ്ടും കൂടെ കൂടിയിട്ട് എനിക്ക് തോന്നുന്നു ഈ ഈ മണിപ്രവാള അവിയല് സംസ്കാരത്തിന് തുടക്കം കുറച്ച് ആൾക്കാരെ നമ്മൾ അത് വലിയ പ്രയാസമാണ്. കാരണം നമ്മൾ കൺവെൻഷണൽ റേഡിയോസ് കേട്ട് ശീലിച്ച ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ ഈ ഇംഗ്ലീഷും മലയാളവും റേഡിയോയിലെ ഒരു ആർജയിങ് എന്ന് പറയുമ്പോൾ തന്നെ പഴയ ആകാശം നിങ്ങൾ കേൾക്കുന്നത് എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് അത് കേട്ട് ശീലിച്ചവരുടെ ഇടയിലേക്ക് നമ്മൾ ഇംഗ്ലീഷും മലയാളം എല്ലാം കൂടെ കലർത്ത് സംസാരിച്ച് ഒരുപാട് തെറിയൊക്കെ എനിക്ക് അയച്ച ആൾക്കാരുണ്ട്, എന്നെയൊക്കെ അടിച്ച് പുറത്താക്കണം. പക്ഷെ അതേ സമയത്ത് തന്നെ നമുക്ക് അവിടെ ഒരു ഈ റേഡിയോ കേൾക്കാത്ത ഒരു പുതിയ സെഗ്മെന്റ് ഓഫ് ലിസണേഴ്സിനെ ഉണ്ടാക്കാൻ പറ്റി. അതായത് ഈ കോളേജിൽ പഠിക്കുന്നവർ എനിക്ക് അന്നേം പറയാം അവിടുത്തെ ഈ ആ സമയത്ത് റേഡിയോ എന്ന് പറയുന്നത് ഇവിടുത്തെ സിനിമയെക്കാട്ടിലും പോപ്പുലർ ആയിരുന്നു. നമുക്ക് ഭയങ്കര സ്റ്റാർ സ്റ്റേറ്റസ് ആണ്. കാരണം ഒരു ഒന്ന് ഇവര് നമ്മുടെ ഈ ഒരു വേറൊരു രാജ്യത്ത് നമ്മുടെ ഭാഷ കേൾക്കുന്ന നൊസ്റ്റാൾജിയ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ അവിടെ നിന്ന് അജ്മാൻ മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ കോൾസ് വരുമായിരുന്നു. അപ്പൊ എനിക്ക് അത്തരം ഒരു പുതിയ ശ്രോതാക്കളെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൺവെൻഷൻ ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ അന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ച് ഇമെയിലും ഫാക്സും ഒക്കെ അയച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇന്നിപ്പോൾ നമ്മൾ കേരളത്തിലെ ഒരു റേഡിയോയിലേക്ക് വരുമ്പോഴത്തേക്കും എന്തൊക്കെ പറയാം റേഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ട് ഇതിപ്പോൾ ആർക്കും കുറച്ച് വളരെ സ്പീഡി വർത്താനം പറയുന്ന ആൾക്കും ഈ റേഡിയോ അവതാരകനോ അവതാരകയോ ആകാന്ന ലെവലിലേക്ക് ഇത് താന്നുപോയോ എന്ന് വിഷമം തോന്നുന്നു. വർക്ക് ചെയ്ത ഒരു ആളാണ്. പക്ഷെ എനിക്കും ഈ പറഞ്ഞ സ്വീറ്റ്സ് ഒക്കെ കൊണ്ട് ആൾക്കാർ കാത്തുനിന്നിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നിയിട്ടുള്ള ഒരു അവസ്ഥ. പക്ഷേ വെക്കേഷൻ സമയത്ത് നമുക്കൊക്കെ കോൾസ് വന്നിട്ടുണ്ട്. അത് എൻ്റെ മോളിപ്പം പ്ലസ് വൺ കഴിഞ്ഞു, അല്ല ഇനി വെക്കേഷനാ, ഒന്ന് റേഡിയോയിൽ വിടട്ടെ. അല്ല, ഞാൻ ചോദിക്കുന്നത് വെറുതെ ഇരിക്കുന്നവർക്ക് വരാനുള്ളൊരു മാധ്യമമല്ല. ശരിക്കും ടി വിയിൽ നമ്മൾ ഭംഗിയും കുറച്ച് മൂവിങ് ചെറിയ ചെറിയ പരിപാടികൾ കൊണ്ട് നിൽക്കാമെങ്കിൽ റേഡിയോയിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ നിൽക്കാൻ പറ്റും. നമ്മളിപ്പോ കുറേ സിനിമ ഈ പറഞ്ഞ പോലെ എന്താ പറയുക സിനിമാ വാരികളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിനിമാ സംബന്ധമായ പ്രസിദ്ധീകരണങ്ങളും അതിനകത്ത് പറഞ്ഞിട്ട് ഇതിപ്പോൾ കുറച്ചുകൂടി ഈസി ആയി. ഓൺലൈനിൽ എല്ലാം വരുന്നുണ്ട്. ഓൺലൈൻ സാധനങ്ങൾ നോക്കിയിട്ട് അത് എടുത്ത് വായിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത് ഒരേ നമ്മളിപ്പോൾ 4 radio കേട്ടാൽ 4 radio നിന്ന് കേൾക്കുന്ന ഒരേ കണ്ടന്റ് അല്ലെങ്കിൽ ഇന്നടുത്ത സിനിമ അവിടെ ഷൂട്ടിംഗ് കൊടുക്കുക എന്ന് പറയുന്ന പോലെ അതും പിന്നെ ഈ പറഞ്ഞ പോലെ എന്നും പറയാൻ ആൾക്കാർ ഞാൻ പറയും ഒരുപാട് ആൾക്കാർ ഞാൻ ഇവിടെ കേരളത്തിലെ റേഡിയോയിൽ കള്ളത്തൊണ്ടയിൽ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഫോൾസ് ഇതാണ്. അപ്പോൾ നമുക്ക് അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് ഇതൊന്നും ഇല്ലാത്ത വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന ദുബായിലൊക്കെ ഉണ്ടായിരുന്ന റേഡിയോകളുടെ ഒരു നിലവാരത്തിലേക്ക് പോലും കേരളത്തിലെ റേഡിയോകൾ അല്ലെങ്കിൽ എത്തുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ല, റേഡിയോ എന്ന് പറഞ്ഞാൽ ക്യാമറ പോലെ കള്ളത്തരമില്ല. കാര്യം നമ്മുടെ പേരും നമ്മുടെ ശബ്ദവും ഇന്റിമസിയാണ് റേഡിയോയിൽ വർക്ക് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. കണ്ടന്റും ഉണ്ട്, നല്ല ഇന്റിമസിയും. കേൾക്കുന്ന പ്രേക്ഷകന് എന്റെ ഒരു ട്രൂ ഫ്രണ്ടാണ് സംസാരിക്കണം. ഞാൻ എപ്പോഴും പറഞ്ഞു നമ്മൾ കൺസോൾ ഇരിക്കുമ്പോഴത്തേക്കും തൊട്ട് മുമ്പിൽ ഒരു വലിയ കണ്ണാടി പെട്ടിയ, നമ്മളെ കണ്ണാടി പെട്ടിയുടെ അപ്പുറം നമ്മൾ 1,000,000 പേര് ഇരിക്കുന്നത് ആലോചിച്ചിട്ട് നമ്മൾ സംസാരിക്കുക, അത്രേ ഉള്ളൂ. വെരി സിമ്പിളാണ് ഇത്. നമ്മളല്ലാതെ വന്നിട്ട് ഞാൻ പറയും നമ്മൾ പോളിഷ്ഡ് ആയിട്ട് സംസാരിക്കും. ഒരുപക്ഷെ നമ്മൾ പുറത്തിറങ്ങി വളവളവളാ പറയുന്ന പോലെ ആയിരിക്കത്തില്ല ഒരു ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കുന്നത്. പക്ഷേ ഞാനീ ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ ആ ജയന്തി പറയൂ നമ്മൾ ഇന്നലെ കണ്ടില്ലല്ലോ എന്ന് പറയുന്ന കള്ളത്തൊണ്ടയാ. വെരി ട്രൂ. പക്ഷെ നമ്മൾ ഒരു ബേസ് നോട്ടിലോ അപ്പർ നോട്ടിലൊക്കെ നിന്ന് സംസാരിക്കും. പക്ഷേ ഇത് പെട്ടെന്ന് ഇതിലേക്ക് വരുമ്പോഴത്തേക്കും ഈ കള്ളത്തൊണ്ടയും അതുപോലെ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുടെ എണ്ണം പക്ഷെ വളരെ ജെനുവിൻ ആയിട്ടുള്ള പല ആൾക്കാരുണ്ട് തന്നെ കേട്ടോ. അവരൊന്നും ഇല്ലാന്ന് പറഞ്ഞില്ല. ഒരു കണ്ടന്റ് വൈസ് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഒരു ഒരു ഈ ഒരു പ്രസന്ററായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒരു ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് ആളുകൾ ചിന്തിച്ചിട്ട് വന്നാൽ കുറെ കൂടെ നല്ലതായിരിക്കും. എല്ലാ മീഡിയത്തിനെ കുറിച്ചും ഒരുപാട് കാര്യമായിട്ട് പറയാൻ പറ്റും. ബിഗ് സ്ക്രീനിനെ കുറിച്ചായാലും മിനി സ്ക്രീനിനെ കുറിച്ചായാലും കാര്യം എല്ലാം കയ്യിലൊതുങ്ങും കിഷോറിൻ്റെ. ഈ മിനി സ്ക്രീനിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ
ആൾക്കാർക്ക് എല്ലാം അറിയാം, വളരെ അടുപ്പാണ്. ആ ഒരു ഫീഡ്ബാക്ക് പറയും ജനങ്ങളുമായിട്ടുള്ള. ഇതിലെന്താ പറയുക, നമ്മൾ ടെലിവിഷൻ്റെ ഒരു അതൊരു പ്ലസ്സും മൈനസും ആണ് ഒരേ സമയത്ത് തന്നെ. കാരണം നമ്മൾ ആൾക്കാർക്ക് ഒരിക്കലും കിഷോർ സത്യ ആസ് ആൻ ഇൻഡിവിജ്വൽ ആർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും നമ്മളെ കഥാപാത്രമായിട്ട് ഇത് കാണുമ്പോൾ, അത് ഇപ്പോൾ സിനിമയിലാണെങ്കിൽ നമ്മുടെ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരെ ഉള്ളൂ. സ്പടികൻ ജോർജ് അല്ലെ, മണിയമ്പിള രാജു എന്നൊക്കെ പറഞ്ഞപോലെ കഥാപാത്രങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നവർ അല്ലെ, കഥാ നമ്മളെല്ലാവരെല്ലാം ആക്ട്രസ് സ്റ്റേറ്റസിലാണ്, അത് അവർ നടന്മാരായിട്ടൊക്കെ കാണുന്നത്. പക്ഷേ ടെലിവിഷൻ വരുമ്പോഴത്തേക്കും അത് എനിക്ക് അറിഞ്ഞുകൂടെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നുള്ളത്. ടെലിവിഷൻ എല്ലാ ആൾക്കാർക്കും നമ്മളെ കഥാപാത്രമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ബഹുഭൂരിപക്ഷത്തിന് എൻ്റെ പേര് പോലും അറിയില്ലായിരിക്കും. അപ്പോൾ അത് ഒരു കണക്കിന് നല്ലതാണ്, ഒരു കണക്കിന് നമുക്ക് പറഞ്ഞ പോലെ ഒരു ഒരു ഇൻഡിവിജ്വാലിറ്റി ഒരു ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഉദാഹരണം പറയും, ഇപ്പം ഞാനൊരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് ഇപ്പം എന്നോട് ഒരു ഡോക്ടറല്ലേ, ഞാൻ ആളോട് ഡോക്ടറാണെന്ന് പറയാൻ പറ്റുമോ അല്ലെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഒരു ഒരു പൊതുസമൂഹത്ത് നിൽക്കുമ്പോൾ ഒരാൾ എൻ്റെ എടുക്കുന്നുണ്ട് ആ ഡോക്ടറല്ലേന്ന് ചോദിച്ചാൽ, ഞാൻ എനിക്കൊക്കെ സംഭവിച്ചു ഒരു കല്യാണത്തിന് ഇപ്പോൾ ഒരാൾ വന്നിട്ട് ആ ഡോക്ടറല്ലേ, അപ്പം ഞാൻ അപ്പം എനിക്ക് ഡോക്ടറാണെന്ന്, ഞാനൊരു ഡോക്ടറല്ല, പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ച അതേ ഡോക്ടർ ഞാനാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില പ്രതിസന്ധികളുണ്ട്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ, ഇപ്പോൾ വളരെ ഫണ്ണി ആയിട്ടുള്ള, ഞാൻ ഈ ജെമിനിയുടെ ഷൂട്ടിങ് കാലിക്കട്ട് നമ്മൾ ടാഗോർ ഹാളിൽ ചെയ്യുമ്പോൾ ഞാനിവിടെ പുറത്ത് കസേരയൊക്കെ ഇട്ടിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ സീരിയൽ കാണുന്നവരൊക്കെ വന്നിട്ട്, അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിൽ എൻ്റെ വൈഫിൻ്റെ ക്യാരക്ടറിന് വേറെ എവിടെയാണ് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ എന്നിട്ട് പറയാം, ഡോക്ടറേ ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി കുറേ സമയമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ പറഞ്ഞു, എന്ത് സാർ? ഡോക്ടറെ കാർത്തൂനെ തപ്പി കുറേ കാലം വലിയ നടപ്പ് തുടങ്ങിയിട്ട് ഡോക്ടറെ കാർത്തു ആ ആയുർവേദ ആ സൈഡിൽ ചികിത്സയില്ല, ഡോക്ടർ അവിടെ പോയാൽ പോരെ, എന്തിനാണ് ഇത് നടക്കുന്നത്? അപ്പം എനിക്കിത് അറിയില്ലല്ലോ. എന്നെ കണ്ട സമയത്ത് അവരൊന്നും പറയാതെ, ഇനി നിങ്ങൾ തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കും നേരെ പോയിട്ട് ആയുർവേദ സ്ഥലത്ത് പോയാൽ മതി, അവരെ കാണാൻ പറ്റും. ഞാൻ അവരോട് ഒന്നും മറുപടി പറയും. അപ്പം ഇത് ഇതിനകത്തുള്ള വേറെ വശം. രണ്ടാമത്തെ കാര്യം എൻ്റെ അടുക്ക് വന്നിട്ട് ചോദിക്കും, കാർത്തൊരു സുഖമാണോ? അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര അസ്വസ്ഥത. ഞാൻ പറയും, എനിക്കറിയില്ലോ, എനിക്കൊരു ഭാര്യയുണ്ട്, അത് കാർത്തു അല്ലല്ലോ. നിങ്ങൾ അവരുടെ വീട്ടിൽ പോയി ചോദിക്കും. കാരണം എല്ലാവരും കാർത്തൊരു സുഖമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എനിക്കെങ്ങനെ അറിയാൻ പറ്റും? പക്ഷെ അത് ആ ഒരു വ്യക്തിയല്ലേ അവർക്ക് സുഖമാണല്ലോ, എനിക്കറിയില്ല, നിങ്ങൾ അവരോട് ചോദിക്കൂ. അല്ലേ, അന്ധമായി കാണുന്നതിൻ്റെ ഒരു, അപ്പം അത് അത് കഥാപാത്രത്തിൻ്റെ ഭാര്യയാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ആലോചിച്ച് നോക്കും, ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ വൈഫിൻ്റെ പേര് പൂജ എന്നാണ്. ഞാൻ പൂജ കൂടെ നടന്നു പോകുമ്പോഴത്തേക്ക് ആ ഡോക്ടർ ചോദിച്ചാൽ, അപ്പം ഞാൻ പറഞ്ഞു, അത് അത്തരം ഒരു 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 നമ്മൾ ഈ പറഞ്ഞാൽ ഒരു കുറച്ച് നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. അവർ വന്നിട്ട് ആ മോളെന്ത് ചെയ്യും, ബാലമോൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ബാലമോൾ അച്ഛനോട് ചോദിക്കണം, എനിക്കറിയാൻ പറ്റുമോ? അപ്പം ഇതൊക്കെ ഇതിനകത്തുണ്ടാകുന്നത് നമുക്ക് നമ്മൾ നമുക്ക് ഇതെന്താ പറയുക, ഇത് ഒരാളാണെങ്കിലും ഓക്കെ, ഇത് നമ്മളോട് കാണുന്ന ബഹുഭൂരിപക്ഷം എന്ന് ചോദിക്കും. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ റിപ്പീറ്റഡായിട്ട് നമ്മൾ വി ഗെറ്റ് എന്തോ ഇറിറ്റേറ്റഡ്. അതൊരു കഥാപാത്രമാണ്. ഞാനും പറയും, ഒരു കഥാപാത്രമായിട്ട് ഞാൻ പുറത്ത് ജയന്തിക്കറിയുള്ളൂ, ഞാൻ ഒരിക്കലും ഒരു സ്ക്രീനിൽ കാണുന്ന രൂപത്തിൽ നടക്കുന്നില്ല. ഇപ്പം ഷൂട്ടുള്ളതുകൊണ്ട് അടിച്ച് വൃത്തിയായിട്ട് മുടിയെങ്കിലും ചെയ്തിട്ടുള്ളു. അപ്പം നമ്മളൊരു ആസ് ആൻ ഇൻഡിവിജ്വൽ കിഷോർ സത്യ പോകുമ്പോൾ ചോദിച്ചാൽ നമുക്ക് എല്ലാവരും വന്ന് ചോദിക്കാൻ പറയാൻ പറ്റില്ല. ഇത് അതിൻ്റെ ഒരു അപകടമുള്ളൊരു വശം. അതേസമയത്ത് ഞാൻ പറയും, ഇവർക്ക് നമ്മുടെ ഒരു അവരുടെ വീട്ടിലൊരു മെമ്പറായിട്ട് നമ്മളെ കാണുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ അകത്തോട്ട് വീട്ടിൽ ചെന്ന് കാണുകയുള്ളൂ. ഇപ്പം സിനിമയിലാണെങ്കിൽ നമ്മൾ തിയേറ്ററിൽ ചെന്ന് കാണുക. അപ്പൊ അവർക്ക് അത് നമ്മളൊരു വലിയൊരു അടുപ്പമുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് ആ ഇന്റിമസി. നമ്മളിപ്പോ നമ്മള് സിനിമയിൽ നമ്മൾ എത്ര ക്യാരക്ടർ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ഇന്റിമസി ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, എന്ന് വെച്ചാൽ സാധാരണക്കാരികളായി ചേച്ചിമാരൊക്കെയാണ് കൂടുതൽ ഇതിന്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അവരെ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും പറ്റില്ല. അവരെപ്പോഴും ഇവർ കഥാപരമായിട്ട് വന്നിട്ടുള്ള രീതിയിൽ സംസാരിക്കും. അച്ഛൻ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഇറങ്ങി അടിക്കാൻ പോയി. അല്ല, അത് സംഭവിക്കും. ഇപ്പം നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്യുന്നവരെ ഈ പറഞ്ഞപോലെ ആൾക്കാർ തല്ലാൻ ചെല്ലും. ഇപ്പോൾ നമ്മളോട് വന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, ഡോക്ടറെ അവിടെ ഇങ്ങനെ പോയി, ഇനിയിപ്പോൾ കറുത്ത് കൊണ്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഞാനവരോട് എന്ത് പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞു, നമ്മൾ കാഴ്ചയിൽ നമുക്ക് കുറച്ചുകൂടെ ഈ പറഞ്ഞപോലെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം എന്ത് നമുക്കൊരു മോശം സ്ഥാനമാണ് നമ്മൾ കാണാതിരിക്കണം അല്ലേ. ഈ പറഞ്ഞപോലെ നമ്മൾ നമുക്ക് എന്ത് കാണണം എന്ത് കാണണ്ട എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഇപ്പം സിനിമ ചെയ്ത് കഴിഞ്ഞു, പക്ഷെ അതുപോലെ തന്നെ ടെലിഫിലിമും ഞാൻ എപ്പോഴും നോക്കും. കിഷോർ സത്യ എല്ലായിടത്തും, ഈവൻ ഞാൻ വളരെ, എനിക്ക് ഒത്തിരി ഐ ആം സോ ഹാപ്പി. ഈവൻ ആൾക്കാർ അത് അഡോർ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം സിനിമയും ചെയ്യും, സീരിയലായാലും ഈവൻ ഷോസ് ആണെങ്കിലും, യു ആർ എ ഗുഡ് ആങ്കർ, ഗുഡ് പ്രസൻറ്റർ. അതുപോലെ തന്നെ ടെലിഫിലിമിലും ഉണ്ട്. ഞാൻ ഏതൊക്കെ ചാനലില് ഒത്തിരി ടെലിഫിലിംസ് രണ്ടു മൂന്ന്, കാരണം ഞാനത് കുറച്ച് പ്രത്യേകത ഉള്ള എന്തെങ്കിലും ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് മാധവിക്കുട്ടിയുടെ നീർമാതളത്തിന്റെ പൂക്കൾ ചെയ്തു. അപ്പൊ ഞാനും പ്രവീണയുമാണ്. വളരെ രസമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മള്
സോഹലാലാണ് ഡയറക്റ്റ് ചെയ്തത്. അത് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ സി ഡി ആയിട്ട് അമ്മയുടെ വീട്ടിൽ പോയി, എറണാകുളത്ത് ഫ്ളാറ്റിൽ പോയി, മാധവിക്കുട്ടിയുടെ മുറിയിലിരുന്ന് അവരുടെ കൂടെ ഇരുന്ന് നമ്മൾ ഈ ഫിലിമൊക്കെ കണ്ട്. അപ്പോൾ എന്നിട്ട് ഈ കാണുമ്പോൾ അവരിങ്ങനെ ഈ കഥാപാത്രമായിട്ട് റിലേ വന്നു വെച്ചേ. അപ്പം എൻ്റെ ഒരു കഥാപാത്രം മുതൽ ഹൈ ഹേയ് മ്ലേച്ഛൻ എന്നൊക്കെയാണ് ഞാൻ പറയും. അപ്പം ഞാൻ പറയും അല്ല കുട്ടിയല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വളരെ രസമായിരുന്നു. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, ഒത്തിരി വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാൻ ഒരു ഓട്ടോഗ്രാഫ്ഡ് എൻ്റെ കഥയൊക്കെ മേടിച്ചിട്ട് തിരിച്ചു പോയിരുന്നു. പക്ഷെ അന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് കേരളം വിട്ട് പോകേണ്ടി വന്നു, നമ്മൾ മരണപ്പെട്ടു. അപ്പം ഞാൻ അതിനൊക്കെതിരെ ഒരു സാധനം എഴുതി, കാരണം നമ്മളിവരെ നഷ്ടപ്പെടുത്തിയ നീലാംബരി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ലേഖനമൊക്കെ എഴുതിയായിരുന്നു ഒരു ചിത്രഭൂമിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ എം ടി സാറിൻ്റെ ഒരു ഒരു കഥ, ഒരു പത്ത് എപ്പിസോഡിൽ നമ്മുടെ ബാബു പിഷാരടി, അനിൽ ബാബുലെ ബാബു പിഷാരടി ഡയറക്റ്റ് ചെയ്ത, അതൊരു നല്ല ഭാഗ്യം. കാരണം എം ടി സാറിൻ്റെ ഒരു ഒരു കഥാപാത്രമായിട്ട് ചെയ്യാൻ പറ്റുക, നമുക്ക് ഒരു പക്ഷേ സിനിമയിൽ ചിലപ്പം പറ്റിയെന്ന് വരില്ല. പക്ഷെ ഒരു ഒരു ടെലിവിഷൻ പ്രോഗ്രാമിൽ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ മാധവിക്കുട്ടിയുടെ ഈ ഒരു ഒരു കഥാപാത്രം, ഇതൊക്കെ നമ്മൾ ഒരു പക്ഷേ വളരെ റെയറായിട്ടുള്ള, ഇപ്പോൾ ഈ മാധവിക്കുട്ടിയുടെ ഫിലിം ചെയ്തു എന്നുള്ളത് നമ്മൾ അവിടെ പോയി അതൊക്കെ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു അനുഭവം. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് പണ്ടത്തെ ഓരോ കാലത്തും ഇന്ന് കുറച്ചുകൂടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഫ്രീഡം ഉണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആംബീഷ്യസ് ആണ്, അതവർക്ക് മീറ്റപ്പ് ചെയ്യാനും പറ്റും. കാര്യം സാധ്യതകൾ ഏറെയാണ്, അഭിനയത്തിനും മോഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഈ അഭിനയ മോഹമൊക്കെ ആയി വരുന്ന ആൾക്കാർക്ക് എത്രത്തോളം സേഫാണ് സിനിമ, അങ്ങനെ ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും കിഷോർ? അല്ല ഇതിൽ എന്താ പറയുക, ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെയാണ്, നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ എല്ലാ ആൾക്കാരും സിനിമാ താരമാകണമെന്ന് ചിന്തിക്കുന്നതായിരിക്കും. ഇപ്പം 100 പേരെടുത്താൽ 99 പേരും അവരുടെ ഏതെങ്കിലും പഠിക്കുന്നോ അല്ലെ മിഡിൽ സ്കൂളിലോ ഹൈസ്കൂളിലോ അല്ലെ കോളേജ് ലൈഫിലൊക്കെ ആയിട്ട് നമ്മൾ സിനിമാ നടനോ സിനിമാ നടിയോ ആകണമെന്ന് ചിന്തിക്കാത്തവരുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ അത് യഥാർത്ഥത്തിൽ സിനിമയിൽ ഒരുപാടല്ലാത്ത മേഖലകളുണ്ട്, ഈ പറഞ്ഞ പോലെ ഒത്തിരി ഏരിയാസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നമ്മളിതിൽ ഈ നടനും നടിയും അല്ലാതെ വേറെ നമുക്ക് എവിടെയാണ് നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ എന്നുള്ളത് തിരിച്ചറിയുന്നിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് എല്ലാ ആൾക്കാരും ഈ പറഞ്ഞ പോലെ അല്ല, ഞാനൊരു സിനിമാ നടനാകാൻ വന്നത് ഞാൻ സംവിധായകനാകാൻ പോയിട്ട് സിനിമാ നടനായി പോയൊരാളാണ്. അപ്പോൾ അതുകൊണ്ട് അത് തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പം പെട്ടെന്ന് കാണുമ്പം ഈ സിനിമയുടെ പ്രശസ്തി എന്ന് പറയുന്നത് ഞാൻ പോലെ ഒബ്വിയസ്ലി ഈ സിനിമാ താരങ്ങളിലേക്ക് പോകും നമ്മൾ. അതുകൊണ്ടാണ് എല്ലാവരും പെട്ടെന്ന് സിനിമാ താരമാകണം, നടനവിടെ നടിയാവണമെന്നുള്ള. അപ്പോൾ അതിലുപരിയായിട്ട് സിനിമയിൽ ഇന്നത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ സൂപ്പർ താരങ്ങൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇന്ന് ക്യാരക്ടേഴ്സ് ആണ്. അതെ അതെ അതെ, ഇന്നിപ്പോൾ ഞാൻ പറയും ഇന്നിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈ ഒരു സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് പുരോഗമിച്ചത് കൊണ്ട് നമ്മൾ പണ്ടത്തെ ഒരു ഒരു സങ്കീർണതയൊക്കെ മാറി. സിനിമ എന്ന് പറയുന്നത് പണ്ട് അപ്രാപ്യമായിരുന്നു. അതെ അതെ അതെ, അമാനുഷികമായിരുന്നു. നമുക്കിത് ഒരു സാധാരണക്കാരൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഇന്നിപ്പോൾ അല്ല, റോളുകളും അമാനുഷികമാണ്. കാര്യം അത്തരത്തിൽ നമ്മളുടെ സൂപ്പർ സ്റ്റാർ ചെയ്തില്ലെങ്കിൽ നമ്മൾ നിരാശരാകും, നമ്മളൊക്കെ ആരാധകരാണ്. ആ ഒരു കാലമായിരുന്നു. അതെ, അല്ലാതെ മാറിയിട്ടും ഇപ്പൊ ടോട്ടൽ മേക്കിങ്ങിൽ ഇപ്പം ജയന്തിയുടെ കയ്യിലോ അല്ലെ എന്റെ കയ്യിൽ ഒരു നല്ല മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എനിക്കൊരു ഫിലിം ചെയ്യാവുന്നത് പോലെ ടെക്നോളജി ഈസിയായി. അപ്പൊ അതിന്റെ ഗുണവും ദോഷവും ഉണ്ട്. ഉദാഹരണം ഞാൻ പറയാം, നമ്മളിപ്പോ ഒരു ടേക്ക് എടുക്കുന്നു, പണ്ട് ഫിലിം ആകുമ്പോഴത്തേക്ക് നമ്മൾ വളരെ സൂക്ഷിച്ച് എല്ലാവരും ഒരു ടേക്ക് നമ്മൾ മോശമായി കഴിഞ്ഞാൽ അത്രയും ഫിലിം കത്തിപ്പോ. ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ ഡിജിറ്റലൈസേഷൻ ആയതുകൊണ്ട് എല്ലാം റിലാക്സ് ആയി. അപ്പോൾ ഫോക്കസ് നോക്കുന്ന ആൾ ചിലപ്പോൾ ഫോക്കസും, ആക്ടർക്ക് ചിലപ്പം ആ ആക്ടർ കുറച്ചുള്ള. അപ്പം അതെന്ന് പറയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ അത് ഇതിനൊരു ദോഷവശമാണ്. നമ്മൾ കുറച്ചുകൂടെ ടെക്നോളജി വന്നതുകൊണ്ട് ഈസി ആയിട്ട് കാണുന്നതുകൊണ്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, ഒരു അലസന്മാരായിട്ടുണ്ട്. അല്ലെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു കണ്ടിന്യൂറ്റി നോക്കുന്ന ഒരാൾ മൊബൈൽ ഫോണിൽ എടുക്കുന്നു അല്ലെ ഡിജിറ്റൽ ക്യാമറയിൽ എടുക്കുന്നു. നമ്മൾ പണ്ട് ബുക്കിൽ എഴുതി പടം വരച്ച് കമ്പലൊക്കെ എഴുതി, ഈ അൺഫോർച്ചുനേറ്റ്ലി ഈ എടുത്തൊരു സാധനം ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി പോകും. പക്ഷെ ബുക്കിൽ എഴുതി അവിടെ ഇരിക്കുമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണവും ദോഷവും ഉണ്ട്. പക്ഷെ അതിൻ്റെ നല്ല വശങ്ങൾ എടുക്കുകയാണെങ്കിൽ കുറെ കൂടെ ഈസിയാണ്. കാരണം ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് ആർക്കും എടുക്കാവുന്ന അല്ലെങ്കിൽ ആർക്കും എത്തിപ്പെടാവുന്ന തരത്തിലേക്ക് നമുക്ക് എത്തി. അതിൻ്റെ സാങ്കേതിക വിദ്യ വിദ്യ അതുപോലെ ഇപ്പം നടീതന്മാരെന്ന് പറയുന്നത് നമുക്ക് അതും അതുപോലെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതതിൻ്റെ ഒരു ഒരു പ്ലസ് ആയിട്ടുള്ള കാര്യം. പക്ഷേ ഞാൻ പറഞ്ഞു, ഒരാൾ വരുമ്പോഴത്തേക്കും എന്നിലൊരു ഇപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു എന്നിലൊരു നടൻ ഉറങ്ങിക്കിടക്കുന്നു എന്നറിഞ്ഞിട്ട് വന്ന ഒരാളല്ല. പക്ഷെ അങ്ങനെ ആയിരിക്കരുത്. എന്നിലൊരു നടനുണ്ട് അല്ലെങ്കിൽ എന്നിലൊരു നടിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടായിരിക്കണം ഒരാൾ അഭിനയിക്കാൻ വേണ്ട. അല്ലെങ്കിൽ എന്നിലൊരു സംവിധായകനുണ്ട് അല്ലെങ്കിൽ എന്നിലൊരു എഡിറ്ററുണ്ട് എന്നിലൊരു ക്യാമറമാനുണ്ട്. അതെന്താണ് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുന്നിടത്താണ്
നമ്മുടെ സക്സസ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൽ വന്നിട്ട് ഈ പറഞ്ഞ പോലെ വന്നിങ്ങനെ ഞാനിത്തിരി ഭാഗ്യം ശ്രദ്ധിച്ച ആളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാനിങ്ങനെ അഭിനയമൊന്നും അറിയാതെ വന്നു, അല്ലെങ്കിൽ വന്ന് ഇത്ര എനിക്ക് വർഷങ്ങൾ ഇത്ര ഇതുകൊണ്ട് ഇതിലൂടെ ഇങ്ങനെ പിടിച്ചു നിന്നല്ലേ നമുക്കിത് കുറച്ചൊക്കെ പഠിച്ചു. ആ, താങ്ക് യു. അപ്പോൾ